ദേ ഇപ്രാവശ്യം എന്നെ ശരിക്കും സഹായിക്കണം കേട്ടോ. ഇത്തവണ ഞാനൊരു വക എഴുതിയിട്ടില്ല. എല്ലാം നിന്റെ കൈ തന്നെയാ. ഇത്തവണ എന്നെ എങ്ങനെയെങ്കിലും പാസ്സാക്കിയേ പറ്റൂ. പ്ലീസ് പ്ലീസ് പ്ലീസ്. അയ്യോ ദേ സോഫി, നീ കത്തിച്ച മെഴുകുതിരി കേട്ടു. എന്നെ നാണം കെടുത്തിയപ്പോ സമാധാനായില്ലേ? ഇത് മതിയോ? ആ അത് വേണ്ട, നേരെ ഇട്. ഷോളിട്. ആ എടുക്ക്. എന്താ എന്താടി? എന്താ? ഇല്ല, ഒന്നുമില്ല. എന്താ ഇങ്ങനെ നോക്കാൻ? ഇയാളിതൊരു പെൺകുട്ടികളെ കണ്ടിട്ടല്ലേ? ഇല്ല, ബൈക്ക് എടുക്കാനാ. പോവാ വാ. അയ്യേ, ആരും കണ്ടില്ലല്ലോ അല്ലേ? മാത്രം ഒറ്റ കയ്യിൽ ഡബിൾ ബാരൽ പൊക്കി എയിം ചെയ്യുന്ന നേരമൊന്നും എനിക്ക് വേണ്ട. ഞാനിങ്ങനെ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് നടത്തുന്ന പോലെ ഈ 6 അടി 1.5 ഇഞ്ചിൽ സവാരി ഗിരിഗിരി നടത്തും. ഒന്നും രണ്ടുമല്ല, കുറെ പല പടം കണ്ടോണ്ടിരിക്കുകയാണല്ലേ? രാവണപ്രഭു അല്ലേ? കുറച്ച് മണിക്കൂറുകൾ അല്ലെങ്കിൽ ഒരു ദിവസം കാക്കും. പിന്നെ നമ്പ്യാര് ഞാനെന്നൊരു പള്ളിയിൽ വെച്ചൊരു പെൺകുട്ടിയെ കണ്ടു. ഒരു മാലാക. അങ്ങനെയൊന്നുമില്ലെങ്കിലും എനിക്കപ്പം അങ്ങനെ തോന്നുന്നു. ഒരു കുസൃതി പെണ്ണ്. പിന്നെ ചില ഇഷ്ടങ്ങൾ അങ്ങനെ ഹൃദയത്തിന്റെ നെല്ലിപ്പടിക്കടി. നെല്ലിപ്പടി, നെല്ലിക്കോട് ഭാസ്കരനല്ല, അവിടെ മൂടിക്കിടക്കട്ടെ. ഇയാളെന്താ ഇവിടെ? ഇല്ല, ഒരു ഫോട്ടോഗ്രാഫി കോമ്പറ്റീഷൻ ഉണ്ട്, അതിനു വേണ്ടി കുറച്ച് പിക്സ് എടുക്കാൻ വേണ്ടി വന്നാ. അല്ല, ഇയാളെന്താ ഇവിടെ? എനിക്കെന്താ ഇവിടെ വന്നൂടെ? അതല്ല, ഇന്നലെ ചർച്ചിൽ, ഇപ്പൊ അമ്പലത്തിൽ. അതിനിപ്പോ എന്താ? എനിക്കല്ല ദൈവങ്ങൾ ഒരുപോലെയാ. അപ്പൊ തന്റെ പ്രശ്നം ഒരു ദൈവത്തോടൊന്നും പറഞ്ഞാൽ തീരില്ലല്ലേ? തനിക്ക് ഫോട്ടോ എടുക്കാൻ രണ്ടിടത്തും പോവാമെങ്കിൽ എനിക്ക് പ്രാർത്ഥിക്കാനും പോവാം. അപ്പൊ ഒരു ഫോട്ടോ എടുത്ത് തരട്ടെ? താൻ കാണുന്ന എല്ലാ പെൺകുട്ടികളുടെയും ഫോട്ടോ എടുത്തു കൊടുക്കോ? അല്ല, ഫേസ്ബുക്കിലൊക്കെ പ്രൊഫൈൽ പിക്കാക്കിടാലോ. എനിക്ക് ഫേസ്ബുക്ക് ഇല്ലെങ്കിലോ? എന്നാ പിന്നെ പേരെങ്കിലൊന്നും പറഞ്ഞിട്ടു. തനിക്കിപ്പോ എന്താ വേണ്ടേ? പേര് മീര. ഇനി പോവാലോ? അപ്പൊ പിന്നെ എന്റെ പേര് അറിയണ്ടേ? ജോയൽ. മീര, ടൈം. ഒരു മിനിറ്റ്. നീ എന്താ പ്രാർത്ഥിച്ച്? വേറെന്ത് പ്രാർത്ഥിക്കാനാ? കോമ്പറ്റീഷനിൽ നിനക്കായിരിക്കണം ഫസ്റ്റ് എന്ന്. കിട്ടണം തന്നെ എൻ്റെ പ്രാർത്ഥന. പക്ഷെ പ്രാർത്ഥന കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. എത്ര ഫോട്ടോസ് വരുന്ന കോമ്പറ്റീഷനാ. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ.
എന്ത് പറഞ്ഞാലും നിന്റെ ഈ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ്. നിനക്ക് നിന്റെ കഴിവിൽ ഒരു വിശ്വാസമില്ലേ? കിട്ടുമെന്നൊരു പ്രതീക്ഷയെങ്കിലും വെച്ചൂടെ? അങ്ങനല്ല, എന്നാലും ആ കിട്ടുമെന്ന പ്രതീക്ഷ തന്നെ കൊടുക്കാം. ശരി ശരി, വാ കയറ്. ഇടട്ടെ? നീ ഇന്നലെ എവിടെയായിരുന്നു? ആന്റിയുടെ വീട്ടില്. ശരി ശരി. ഇന്നലെ പപ്പ വിളിച്ചിരുന്നു. അടുത്ത 19-ാം തീയതി അവരിങ്ങോട്ട് വരും. അങ്ങോട്ട് ചെല്ലാൻ പപ്പ എന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. ഇന്നലെ ആന്റിയെ വിളിച്ചപ്പോഴും അതിനെക്കുറിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എന്തും അപ്പൊ ഞാൻ പോണെന്നാണോ? അങ്ങനല്ല, പോവണ്ടെന്ന് പറയാൻ വരുമായിരുന്നു. നോ, ബില്ലെടുത്തോളൂ. അല്ല, എന്താ മോന്റെ ഭാവി പരിപാടി? ഈ ക്യാമറയും കൊണ്ട് ഇങ്ങനെ ജീവിച്ചാ മതിയോ? ഇങ്ങനെ എത്ര നാളത്തേക്കാ? അതിനെ കുറിച്ചൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം. അല്ല, എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇതാരാ? സർബിൽ. ആ സൂര്യ. ആ മീര, കൊറേ നാളായല്ലോ കണ്ടിട്ട്. നമ്മളിവിടെയൊക്കെ തന്നെയുണ്ട്. നീ ഇപ്പൊ എന്താ ചെയ്യുന്നേ? ഞാനിപ്പോ കോഴ്സ് കഴിഞ്ഞിരിക്കുക. ജോ, ഇതാ സൂര്യ. സൂര്യ. ജോ. ആ എടി, ഞാൻ ഇവിടെ ഒരാളെ കാണാൻ വന്നാ. ഇപ്പൊ കാണാം. ശരി, കാണാം. ശരി, നമുക്ക് പോവാന്നാ. വാ. പലിശ എനിക്ക് കീർത്തിരിക്കണം, അല്ലെങ്കിൽ ഞാനങ്ങ് വരും. എന്നെ കൊണ്ട് വരുത്തിക്കല്ലേ. ഹലോ. ഹലോ, എവിടെയാ? ഒരു 5 മിനിറ്റ്, ഞാനിപ്പോൾ എത്താം. എത്ര നേരായി ജോ? ഓഫീസിൽ അർജന്റ് വർക്കായിരുന്നു. ഹലോ. ശരി സാർ. ഓഫീസിൽ അർജന്റ് വർക്ക്, അത്യാവശ്യം പോണം. ബൈ. പൊന്നോ,
ഹായ്. ഹലോ. എന്താ മീര? ഓക്കെ, ശരി, ഞാൻ വരാം. മീര, ബോസ് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയുന്നു. ഐ ഹാവ് ടു ഗോ. മീര. എന്തു പറ്റി? മുഖം വല്ലാതിരിക്കുന്നല്ലോ. ഹലോ മാഡംസ്, എന്തു പറ്റി? നീ എന്നോട് കള്ളം പറഞ്ഞു പോയിട്ട് നിന്റെ ഫ്രണ്ടിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനായിരുന്നു അല്ലേ? അവന്റെ കൂടെ ഇരിക്കാൻ വേണ്ടിയാണെങ്കിൽ പിന്നെന്തിനാ ഞാൻ? അതങ്ങനല്ല മീര, ഞാൻ വേണ്ട ജോ, നിനക്ക് എന്നെക്കാൾ വലുത് അവനാ. അതുകൊണ്ടല്ലേ അന്ന് അത് ആരാന്ന് ചോദിച്ചപ്പോ നീ ഒഴിഞ്ഞു മാറിയത്. അവനാണ് നിനക്ക് വലുതെങ്കിൽ പിന്നെ നീ എന്തിനാ എന്നെ സ്നേഹിച്ചത്? മീര പ്ലീസ്. മീര പ്ലീസ്. കൂട്ടുകാരന്റെ അടുത്തേക്ക് പോണംല്ലേ? നിനക്കൊരു 5 മിനിറ്റ് പോലും എന്റെ കൂടെ ഇരിക്കാൻ അവന്റെ അനുവാദം വേണോ? ഇല്ല ജോ, ഇപ്പൊ നീ പോവുകയാണെങ്കിൽ പിന്നെ നീ ഒരിക്കലും എന്നെ കാണില്ല. എല്ലാം നമുക്ക് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാം. മീര, അതല്ല ഞാൻ പറയുന്നത്, നീ ഒന്ന്. വേണ്ട, നിനക്ക് ഇപ്പൊ തീരുമാനിക്കാം, ഞാനാണോ അതോ നിന്റെ ഫ്രണ്ട് ആണോ നിനക്ക് വലുതെന്ന്. ഞാനിപ്പോ എന്ത് പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല. എനിക്ക് എന്തായാലും പോയേ പറ്റൂ. ഐ ഹാവ് ടു ഗോ. റെസ്റ്റോറൻറ്റ് എവിടെ? ശരി. താങ്ക് യു.
Here we have seen a wonderful photography competition and lots of beautiful photos. And it's time to announce the results. Before announcing the result, we have to welcome our chief guest, Mr. Pathasarathi, a famous photographer from America. Welcome, sir. And the first prize goes to, any guesses? Bell, The Sound of Love. The man who began this picture, come onto the stage. Congrats. Give him a big round of applause. ഒരു അക്ഷരം വേണ്ടായിരുന്നു നീ. എന്തിനാ നീ എന്നെ മുന്നിലേക്ക് വന്നേ? എനിക്ക് നിന്നെ കാണുന്നത് പോലും വെറുപ്പാ. നീ കാരണമാ എനിക്ക് എന്റെ ജോയിനെ നഷ്ടപ്പെട്ടത്. നീ കാരണമാ ഞങ്ങൾ പിരിഞ്ഞത്. ഇതൊന്നും പോരെ നിനക്ക്? ഇനിയും എന്റെ ജീവിതത്തിൽ എന്ത് സന്തോഷമാണ് നിനക്ക് വേണ്ടത്? എന്താ വാ, വരാനല്ലേ പറഞ്ഞത്? വാ. വേണ്ടതെന്താ? നീ എന്താ പറയുന്നതെന്ന് നിന്റെ ഭാഷ എന്നൊന്നും തിരിച്ചറിയാൻ നമുക്ക് കഴിയില്ല. എന്തിനാ വീണ്ടും? വാ. ജോ, എനിക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്തത്, എന്റെ സംസാരശേഷി തിരിച്ചു കിട്ടാൻ. അടുത്ത ആഴ്ച എൻ്റെ ഓപ്പറേഷനാണ്. അതിൽ ഞാൻ തിരിച്ചു വരുമോ ഇല്ലയോ എനിക്കറിയില്ല. എന്നെ ചികിത്സിക്കുന്ന ഡോക്ടറാണ് ജോയെ വിളിച്ചുകൊണ്ടിരുന്നത്. വേണ്ട എന്താ? വാ വാ, നമുക്ക് പോവാം. വാ. ജോ, ജോ, നീ വീട് വാ, നമുക്ക് പോവാം. എന്താ വേണ്ടതെന്താ? സോറി ജോ, എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാനൊന്നും അറിയാനും ശ്രമിച്ചില്ല. നന്ദ, സോറി. സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നുമില്ല.